നമസ്കാരം. ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടിട്ട് ഓടി വന്ന ഒരുപാട് പേരുണ്ടാവും. ബിഗ് ബോസും സണ്ണി ലിയോണും തമ്മിൽ എന്താണ് ബന്ധം? ഇവൻ എന്താണ് ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. സോ ഇപ്പോഴത്തെ കറണ്ട് ബിഗ് ബോസ് ഷോയുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല ഈ ഒരു വാർത്ത എന്ന് ആദ്യം തന്നെ പറഞ്ഞോളട്ടെ. സോ നമുക്ക് ഒരു 9 വർഷം പുറകിലോട്ട് പോകണം. സണ്ണി ലിയോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇന്ത്യക്ക് പരിചിതമായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലൂടെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ലായിരിക്കും. എന്നാലും ഒരു 9 വർഷം പുറകിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് അന്നും ഹിന്ദിയിൽ നടക്കുന്നുണ്ട്. അന്ന് ബിഗ് ബോസിന്റെ 5th season നടക്കുകയാണ്. അന്നത്തെ ഹോസ്റ്റ് എന്ന് പറയുന്നത് സഞ്ജയ് ദത്തായിരുന്നു. സോ ബിഗ് ബോസ് season 5 ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് സണ്ണി ലിയോൺ ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. സോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതിനു ശേഷം അവരോട് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ചോദിക്കുന്നുണ്ട് എന്താണ് ജോലി, എന്താണ് ഒക്യുപേഷൻ. അവിടേക്ക് വരുന്ന ഒരാളോട് ചോദിക്കുമല്ലോ അങ്ങനെ എന്താണ് ജോലി എന്നുള്ള കാര്യങ്ങളൊക്കെ സണ്ണി ലിയോൺ എന്ന് പറയുന്ന അവരോട് ചോദിക്കുന്നു. അവരതിന് മറുപടി ആയിട്ട് പറയുന്നത് ഞാൻ ഒരു അമേരിക്കയിലെ ഒരു ആക്ടറാണ്, അതുപോലെ തന്നെ മോഡലാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതങ്ങനെ പറഞ്ഞ്, എന്നാലും അവിടെ ഒരുപാട് പേര് അവരെ കളിയാക്കുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്യലുണ്ടായിരുന്നു. എല്ലാം പറയുകയാണെങ്കിലും പ്രേക്ഷകർക്ക് ആ ഒരു വ്യക്തിയെ അവരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ആ ഒരു ഷോയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു ഷോയിൽ അവർ സത്യസന്ധമായിട്ട് ഇരിക്കുന്നു, പിന്നെ അധികം ആരോടും അങ്ങനെ വേറെ ഒന്നും പറയുന്നില്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു ഷോയിൽ സണ്ണി ലിയോൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് ഷോയിൽ ഉള്ള ഒരാൾക്ക്, അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഒരു കണ്ടസ്റ്റൻസിന് ഒരു ന്യൂസ് ലീക്കാവുന്നു. അതായത് ഇവർ പിന്നെ അമേരിക്കയിലുള്ള ഒരു പോൺ ആക്ട്രസ് ആയിരുന്നു എന്നുള്ള ഒരു ന്യൂസ് ലീക്കാവുന്നു. ഈ ഒരു ന്യൂസ് ലീക്കാവുന്നതോടുകൂടി അവരോട് പലരും ആ രീതിയിൽ സമീപിക്കുക, അങ്ങനെ ഒരു ഫ്ലേർട്ട് ചെയ്യുന്ന മെൻറ്റാലിറ്റിയിൽ അല്ലെങ്കിൽ കമൻ്റ് ചെയ്യുന്ന മെൻറ്റാലിറ്റിയിലൊക്കെ എന്നെ സമീപിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു സമീപനത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ലാലേട്ടനൊക്കെ വന്നിട്ട് ഒരു വീക്കെൻഡ് എപ്പിസോഡ് നടത്തില്ലേ, അതേപോലെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് നടക്കുന്നു. ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ സഞ്ജയ് ദത്ത് വന്നിട്ട് ഇവരോട് ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പലരും പലതും പറയുന്നുണ്ടല്ലോ, ശരിക്കും നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലാണ് വരുന്നത്, ഏത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് ചോദിക്കുന്നത്. അതിനൊരു ഇതും കൂടാതെ അവർ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ 10 വർഷമായി പോൺ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എന്നെ ഒരാളും നിർബന്ധിച്ചിട്ട് അല്ല ഈ ഒരു പോൺ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവിട്ടത്, അതുപോലെ തന്നെ പിന്നെ എനിക്കിതിൻ്റെ പേരിൽ ഒരു ശോകകഥയും പറയാനില്ല, നിങ്ങളോട് ആരോടും എനിക്കൊരു ശോകകഥയും പറയാനില്ല എന്ന് പറഞ്ഞ് സഞ്ജയ് ദത്തിനോട് അവരത് പറഞ്ഞ് മുഴുമിപ്പിക്കുന്നു. ഞാൻ എന്തായിരുന്നാലും ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു, ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ഇതാണ്, ഞാനത് മറക്കാൻ തയ്യാറല്ല, ഇനി ഇതിൻ്റെ പേരിൽ ആരെന്നോട് ഇവിടെ മിണ്ടാതിരുന്നാലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് അവർ പറയുന്നു. ഇങ്ങനെ ഒരു മീഡിയയുടെ മുമ്പിൽ, അതും ബിഗ് ബോസ് പോലൊരു ഷോയുടെ മുന്നിൽ അവർ പറയുകയുണ്ടായി. ആ ഒരു ഷോയ്ക്ക് ശേഷം, ആ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം 3 ദിവസത്തെ ഏറ്റവും, അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത സെലിബ്രിറ്റീസിലെ ഒരു വലിയൊരു വ്യക്തിയായിരുന്നു സണ്ണി ലിയോൺ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലും കാര്യത്തിലൊന്നും അധികം വരാതിരുന്ന സണ്ണി ലിയോൺ എന്ന് പറയുന്ന പേരുകൾ യൂട്യൂബിൽ വരാൻ തുടങ്ങുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് വന്നത്. ആ ഒരു സമയത്ത് ആ വലിയൊരു പ്രശ്നത്തിലേക്ക് എന്ന് വെച്ചാൽ വലിയൊരു പ്രശ്നത്തിലേക്ക് മീഡിയക്കെതിരെ കേസ് കൊടുക്കുന്നു, അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കെതിരെ കേസ് കൊടുക്കുന്നു. പിന്നെ ഇങ്ങനൊരു, അതായത് ഇന്ത്യയുടെ കൾച്ചറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണോ നിങ്ങൾ കൊണ്ടുപോകുന്നത്, ഇന്ത്യനെ കൾച്ചറിനെ ബാധിക്കുന്നു ഇങ്ങനൊരു കണ്ടസ്റ്റൻ്റിനാണോ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിച്ചതിന് ശേഷം ആ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് വോട്ട് കുറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ ഈ ഒരു വ്യക്തി സണ്ണി ലിയോൺ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഷോയിൽ നിന്ന് എവിക്റ്റായി പുറത്തു വന്നു. അങ്ങനെ എവിക്റ്റായി പുറത്തു പോയതിനു ശേഷം, എവിക്റ്റായി പുറത്ത് വന്നതിന് ശേഷം ഉള്ള ഇൻ്റർവ്യൂകളിൽ ഇവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇപ്പം എന്താണ് തോന്നുന്നത്, ഇങ്ങനെ പുറത്തായതിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പം എന്താണ് ഇങ്ങനെ തോന്നുന്നത് ചോദിച്ചപ്പം ഇവർ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഇപ്പം എനിക്ക് വേണ്ടി വോട്ട് ചെയ്യാതിരുന്നവരും അവരൊക്കെ ഞാൻ അവരെ കൊണ്ട് നാളെ നല്ലത് പറയിപ്പിക്കും, അവർ എനിക്ക് വേണ്ടി പിന്നെ സംസാരിക്കും, അല്ലെങ്കിൽ അവരെനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ അവർ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. സോ അത് വെച്ച് നോക്കുമ്പോൾ 9 വർഷങ്ങൾക്ക് മുമ്പുള്ള സണ്ണി ലിയോൺ എന്ന് പറയുന്ന പേരും ഇന്ന് ഇന്ത്യയുടെ തന്നെ ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു സണ്ണി ലിയോൺ എന്ന് പറയുന്ന ഒരു നടി എന്ന് പറയുന്നത്. സോ ഇതാണ് സണ്ണി ലിയോണും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുമായിട്ടുള്ള ബന്ധം. സോ ഇവരുടെ ജീവിതകഥ ഇനി ഒരു മോട്ടിവേഷണൽ കഥയായിട്ട് ഒരുപാടുണ്ട്. ഇത് മദൻ ഗൗരി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട്
അത് ഇൻസ്പയർ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. സോ ആ ഒരു ജീവിതകഥ മുഴുവനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റ് അടിക്കുക. സോ പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും ഡിസ്ലൈക്ക് അടിക്കുക. നമ്മൾ ഇതേപോലത്തെ വീഡിയോകൾ ചെയ്യുന്നില്ലായിരിക്കും. പിന്നെ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടേക്കുക. ഓക്കേ.